വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഒരു വിദ്യാഭ്യാസ വാർത്തയും അതോടൊപ്പം മാർച്ച് 14 ഞായറാഴ്ചത്തെ ടൈം ടേബിളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വിദ്യാഭ്യാസ വാർത്തകളിൽ കിടക്കാം, പിന്നീട് ടൈം ടേബിൾ പറയുന്നതായിരിക്കും. അപ്പോൾ അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടെയുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ എല്ലാ ദിവസത്തെയും ടൈം ടേബിളും വിദ്യാഭ്യാസ വാർത്തകളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാവുന്നതാണ്. ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് മാർച്ച് 17 തൊട്ട് മാർച്ച് 30 വരെയുള്ള SSLC +2 പരീക്ഷകൾ ഏപ്രിൽ 8 മാറ്റിവെച്ചിരുന്നു. അപ്പോൾ കുട്ടികളിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ആശങ്കയാണ് ഇനി എത്ര ദിവസം വരെ സ്കൂളിൽ പോകണമെന്ന ചോദ്യം. ഇതിൻ്റെ അന്തിമ തീരുമാനം തിങ്കളാഴ്ച തൊട്ട് സ്കൂളുകളിൽ തുടങ്ങുകയും മാർച്ച് 31 വരെ കുട്ടികൾക്ക് റിവിഷൻ ക്ലാസ് തുടരാം എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും വരുന്ന റിപ്പോർട്ട്. മാർച്ച് 31 വരെ സ്കൂളുകളിൽ പോകണമെന്നും ഏപ്രിൽ 1 തൊട്ട് 7 വരെ ക്വാറന്റീൻ അവധി കഴിഞ്ഞ് 8-ാം തീയതി സ്കൂളിൽ പോകണമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അതായത് SSLC +2 കുട്ടികൾക്ക് പരീക്ഷ മാത്രമേ മാറ്റിവെച്ചിട്ടുള്ളൂ. അവരുടെ റിവിഷൻ ക്ലാസ്സുകൾ തിങ്കളാഴ്ച മുതൽ സാധാരണ രീതിയിൽ തന്നെ നടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ടൈം ടേബിളിലേക്ക് കിടക്കാം. മാർച്ച് 14 ഞായറാഴ്ചത്തെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ എല്ലാ ദിവസത്തെയും ടൈം ടേബിളും വിദ്യാഭ്യാസ വാർത്തകളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാവുന്നതാണ്. അപ്പോൾ നമുക്ക് ടൈം ടേബിളിലേക്ക് കിടക്കാം. 5-ാം ക്ലാസ്സിന് 8 മണിക്ക് സംസ്കൃതം, 8:30 ഉറുദു, 9 മണിക്ക് അറബിക്. 6-ാം ക്ലാസ്സിന് 9:30 സംസ്കൃതം, 10 മണിക്ക് ഉറുദു, 10:30 അറബിക്. 7-ാം ക്ലാസ്സിന് 11 മണിക്ക് സംസ്കൃതം, 11:30 ഉറുദു, 12 മണിക്ക് അറബിക്. 9-ാം ക്ലാസ്സിന് 12:30 സംസ്കൃതം, 1 മണിക്ക് ഉറുദു, 1:30 അറബിക്, 2 മണിക്ക് കേരള പാഠാവലി. 11-ാം ക്ലാസ്സിന് 2:30 ഫിസിക്സ്, 3 മണിക്ക് കെമിസ്ട്രി, 3:30 ബോട്ടണി, 4 മണിക്ക് മലയാളം, 4:30 ഇംഗ്ലീഷ്, 2 മണിക്ക് എക്കണോമിക്സ്.